കോതമംഗലത്ത് മരിച്ച യുവാവിനെ പെൺസുഹൃത്ത് വിഷം നൽകി കൊലപ്പെടുത്തിയതെന്ന് സംശയം. വാതിരപ്പള്ളി സ്വദേശി അൻസിലാണ് മരിച്ചത്. ചോദ്യം ചെയ്യലിൽ യുവതി കുറ്റം സമ്മതിച്ചുവെന്നാണ് സൂചന. യുവതി വിഷം നൽകിയതായി അൻസിൽ സഹോദരനോട് പറഞ്ഞുവെന്ന് ബന്ധുക്കൾ പ്രതികരിച്ചു. മലിപ്പാറയിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന പെൺസുഹൃത്തിന്റെ വീട്ടിലേക്ക് വ്യാഴാഴ്ച പുലർച്ചെയാണ് അൻസിലെത്തിയത്. അടുത്തിടെ ഇരുവരുടെയും ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അൻസിലിനെതിരെ നേരത്തെ പോലീസിൽ യുവതി പരാതി നൽകുകയും ചെയ്തിരുന്നു. പിന്നീട് വീണ്ടും ഇരുവരും ഒരുമിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ അൻസിൽ പോലീസിനെ വിളിച്ച് തനിക്ക് ശാരീരിക ബുദ്ധിമുട്ടുണ്ടെന്ന വിവരം അറിയിക്കുകയായിരുന്നു. പെൺസുഹൃത്തിന്റെ വീട്ടിലായിരുന്നു ഈ സമയം അൻസിലുണ്ടായിരുന്നത്. അൻസിൽ വിഷം കഴിച്ചുവെന്ന് അൻസിലിന്റെ മാതാവിനെ വിളിച്ച് യുവതിയും പറഞ്ഞു. അവർക്കടെ വീട്ടിലേക്ക് മോനെയും ഉമ്മാനെയും വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ഇങ്ങനെ വിഷം കടത്തി ഇവിടെ കിടപ്പുണ്ട്, എടുത്തോണ്ട് പോക്കോട്ടോ എന്ന് പറഞ്ഞു. ആ പെണ്ണ് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇല്ല, ഞങ്ങൾ അറിഞ്ഞത് എങ്ങനെയാ വെച്ചാൽ അവനെ വിളിച്ച് പറഞ്ഞപ്പോൾ അവൻ ആദ്യം വിചാരിച്ചു ഇവള് ചുമ്മാ പറയണമെന്ന് വിചാരിച്ചു. പിന്നീടായപ്പോൾ ഇവള് വീട്ടിലേക്ക് കൂടി വിളിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് ഇതായി. ആശുപത്രിയിലേക്ക് പോകും വഴിയാണ് യുവതി വിഷം നൽകിയെന്ന വിവരം സഹോദരനോട് അൻസിൽ പറയുന്നത്. ഇന്നലെ രാത്രിയോടെ അൻസിൽ മരിച്ചു. പോലീസ് ചെന്ന് ഹോസ്പിറ്റലാക്കുന്നത് 4:30 മണിക്കാണ്. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചെല്ലുന്നവർ ഇപ്പോൾ തന്നെ പറഞ്ഞു ഇവിടെ കുറച്ച് ഡേഞ്ചറസ് കേസാണ്, ഇവിടെ എടുക്കില്ല എന്ന് പറഞ്ഞു നേരെ രാജഗിരിക്ക് പോയി. ഈ പൊല്ലിനടിക്കുന്ന എന്തോ വിഷമാണ് കഴിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിന് വലിയ റെമഡിയൊന്നും അതിന് മറുമരുന്നൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇച്ചിരി ഡേഞ്ചറസ് സ്റ്റേജിലായിരിക്കാനും സാധ്യത. ബന്ധു നൽകിയ പരാതിയിൽ യുവതിക്കെതിരെ വധശ്രമത്തിന് കഴിഞ്ഞ ദിവസം പോലീസ് കേസെടുത്തിരുന്നു. പ്രാഥമിക ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ടെന്നാണ് സൂചന. അൻസിലിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പുരോഗമിക്കുകയാണ്. വിഷം കൊടുത്ത് കൊന്നതാണെന്ന് തെളിഞ്ഞാൽ കൊലപാതക കുറ്റം കൂടി യുവതിക്കെതിരെ ചുമത്തും. പോലീസ് നടത്തിയ പ്രാഥമിക പരിശോധനയിൽ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്നും വിഷമടങ്ങിയ കുപ്പികൾ കണ്ടെത്തിയിട്ടുണ്ട്. മീഡിയ 1 കൊച്ചി.